നെഞ്ചരിച്ചിൽ, പുളിച്ചു തികട്ടൽ, അസിഡിറ്റി, ഗ്യാസ്ട്രിക് ഇഷ്യൂസ്. കഴിക്കുന്ന ആഹാരം നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കാൻ ശ്രദ്ധിക്കുക. രാത്രി കാലങ്ങളിൽ ഭക്ഷണം കഴിച്ച ഉടനെ പോയി കിടക്കാതിരിക്കുക. പകുതി ദഹിച്ചിട്ടുള്ള ഈ ആഹാരം ആമാശയത്തിൽ നിന്നും ഫുഡ് പൈപ്പിലേക്ക് പോയിട്ട് ഒരുപാട് തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല പുളിപ്പോട് കൂടിയിട്ടുള്ള തൈര് എല്ലാ ദിവസവും കഴിക്കുകയാണെങ്കിൽ അത് നിങ്ങളൊന്ന് സ്റ്റോപ്പ് ചെയ്യുക. മാത്രമല്ല നല്ല കട്ടപ്പാലും പുളിരസത്തോട് കൂടിയിട്ടുള്ള ഫ്രൂട്ട്സും ഷേക്ക് അടിച്ച് കുടിക്കുന്നത് വളരെ മോശമാണ്. അതുപോലെ തന്നെ മീൻകറിയും തൈരും അതൊക്കെ ഒരു ടോക്സിക് ആയിട്ടുള്ളൊരു കോമ്പിനേഷൻസ് ആണ്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ചുക്ക് വെള്ളം നന്നായിട്ട് കുടിക്കുക. ചുക്ക് വെള്ളം നല്ലതാണ്. ഇഞ്ചിയേക്കാളും നല്ലത് ചുക്കാണ്. അതുമാത്രമല്ല പടവലങ്ങ, കുമ്പളങ്ങ കൊണ്ടുള്ള ജ്യൂസ് കഴിക്കുക, ഇളം ചൂട് വെള്ളം കുടിക്കുക, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അടുത്ത സെഷനിൽ കൊടുത്തേക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.